ഓൺലൈനിൽ കാണുന്ന ആൻറ്റി സ്നോറിംഗ് നേസൽ ക്ലിപ്സ് വാങ്ങിച്ച് യൂസ് ചെയ്താൽ സ്നോറിംഗ് മാറുമോ? ഞാൻ ഡോക്ടർ ശ്രുതി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നേസൽ വാൽവ് കൊളാപ്സിനെ പറ്റിയാണ്. എന്താണ് ഇന്റേണൽ നേസൽ വാൽവ്? മൂക്കിലൂടെ വായു കടക്കുന്ന ഏറ്റവും നാരോ ആയ ഭാഗമാണ് ഇന്റേണൽ നേസൽ വാൽവ്. ഇത് നോർമൽ ബ്രീത്തിങ്ങിന് വളരെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഭാഗമാണ്. ഇതിന്റെ പ്രധാന സ്ട്രക്ചേഴ്സ് എന്തൊക്കെയാണ്? നേസൽ സെപ്റ്റം, അപ്പർ ലാറ്ററൽ കാർട്ടിലേജ്, ഇൻഫീരിയർ ടെർബിനേറ്റ്, നേസൽ ഫ്ലോർ ഇവയൊക്കെ ചേർന്നാണ് ഇത് രൂപപ്പെടുന്നത്. എന്താണ് ഇതിന്റെ ഫംഗ്ഷൻ? സ്മൂത്ത് എയർ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യുക, ബ്രീത്തിങ് റെസിസ്റ്റൻസ് റെഗുലേറ്റ് ചെയ്യുക, എയർ ഫിൽട്രേഷനും ഹ്യൂമിഡിഫിക്കേഷനും സഹായിക്കുക. നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ എയർ ഫ്ലോ ശരിയായി ഉള്ളിലേക്ക് പോകാൻ ഈ ഭാഗം വളരെയധികം പ്രധാന പങ്ക് വഹിക്കുന്നു. ഇനി എന്താണ് നേസൽ വാൽവ് കൊളാപ്സ്? നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ നാരോ ഏരിയ വീക്ക് ആകുമ്പോൾ, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇത് കൊളാപ്സ് ചെയ്ത് നമ്മളുടെ മൂക്ക് അടയാൻ ഇടയാകുന്നു. അങ്ങനെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, സ്നോറിംഗ്, മൂക്കിലൂടെ ശ്വാസം പോകാനുള്ള ബുദ്ധിമുട്ട് എന്നിവയൊക്കെ അനുഭവപ്പെടുന്നു. ഇതുപോലെ. എന്താണ് കോട്ടിൽസ് ടെസ്റ്റ്? ENT കൺസൾട്ടേഷന്റെ സമയത്ത് സിമ്പിൾ ആയിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് നേസൽ വാൽവ് കൊളാപ്സിന്റെ പ്രശ്നമുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൂക്കിലെ നേസൽ വാൽവ് ആണോ ടെസ്റ്റ് ചെയ്യേണ്ടത്? ആ വശത്തെ ചീക്ക് നമ്മൾ ലാറ്ററൽ സൈഡിലേക്ക് റിട്രാക്ട് ചെയ്ത് വെക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ശ്വാസം എടുക്കുന്നത് ഈസി ആയിട്ട് തോന്നിയാൽ ആ ഭാഗത്തെ ഇന്റേണൽ നേസൽ വാൽവിന് ഡിസ്ഫങ്ഷൻ ഉണ്ടെന്ന് സാരം. ഇങ്ങനെയുള്ള നേസൽ വാൽവ് കൊളാപ്സ് മൂലം ഉണ്ടാകുന്ന സ്നോറിംഗ് ആണെങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള നേസൽ ക്ലിപ്സ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. മാത്രവുമല്ല, അതിനോടൊപ്പം ഒരു ENT കൺസൾട്ടേഷൻ ചെയ്ത് ബാക്കിയുള്ള ഇറവയില് ഭാഗികമായോ പൂർണ്ണമായോ ഒബ്സ്ട്രക്ഷൻ ഇല്ല എന്നും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നിങ്ങൾ ഓൺലൈനിൽ കാണുന്ന ഇതുപോലുള്ള ആന്റി സ്നോറിംഗ് നേസൽ ക്ലിപ്പ് എന്ന പേരിൽ വരുന്ന നേസൽ ക്ലിപ്സ് ഒക്കെ ചില നേസൽ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന സ്നോറിങ്ങിന് മാത്രമാണ് ഒരു പരിഹാരം. അല്ലാത്ത പക്ഷം സ്നോറിങ് പ്രോപ്പർ ഇവാലുവേറ്റ് ചെയ്യണം. OSA റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. OSA പറ്റി ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.